പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എൽ ജി എസിന്റെ ഏറെക്കുറെ ജില്ലകളുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് ഓരോ ജില്ലകളിലും എത്ര വേക്കൻസികളാണ് നിലവിലുള്ളതെന്നാണ്. കാര്യം റാങ്ക് ലിസ്റ്റിനകത്ത് മാത്രം പേര് വന്നിട്ട് കാര്യമില്ല, നമുക്ക് ജോലി ലഭിക്കും അല്ലെ. അപ്പൊ എൽ ഡി സിയുടെയും എൽ ജി എസിന്റെയും എല്ലാ ജില്ലകളിലും ഓരോ ജില്ലയിലും എത്ര വേക്കൻസികളാണ് നിലവില് ഇപ്പൊ കേരള പി എസ് സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സംസാര സമയങ്ങൾ വേണ്ട, അതിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നോക്കാം, നമുക്ക് ആദ്യമായിട്ട് എൽ ജി എസിന് ഓരോ ജില്ലയിലും എത്ര വേക്കൻസികളാണ് ഉള്ളതെന്നാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ കൊടുത്തിട്ടുള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. നിലവിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. 156 വേക്കൻസികളാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് എൽ ജി എസിന്റെ കണക്കാണ് കേട്ടോ. അടുത്ത് കൊല്ലം ജില്ലയിലാണെങ്കിൽ 64 വേക്കൻസികളാണ് എൽ ജി എസിന് കൊല്ലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ അത് 71 വേക്കൻസികളാണ് പത്തനംതിട്ട ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 61 വേക്കൻസികളാണ് ആലപ്പുഴ ജില്ലയിൽ. കോട്ടയത്താണെങ്കിൽ 60 വേക്കൻസികളാണ് കോട്ടയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിലാണെങ്കിൽ 64 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് 124 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ആണെങ്കിൽ 98 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി ജില്ലകളിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യാതെയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ജില്ലകളിലേക്ക് പോവാം. ബാക്കി ജില്ല എന്ന് പറയുമ്പോൾ പാലക്കാട്. പാലക്കാട് 76 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്താണെങ്കിൽ 82 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് 104 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വയനാട് ആണെങ്കിൽ 28 വേക്കൻസികളും, കണ്ണൂർ 93 വേക്കൻസികളും, കാസർഗോഡ് ആണെങ്കിൽ 35 വേക്കൻസികളുമാണ് എൽ ജി എസിന്റെ ഒരു കണക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്തും, ഒന്നാം സ്ഥാനം തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ എൽ ജി എസിന്റെ കണക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്തും. രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് എറണാകുളത്തുമാണ് കേട്ടോ. എറണാകുളത്താണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് നമ്മുടെ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലാണ് മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ എൽ ജി എസിന്റെ വേക്കൻസികളുടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കണക്കനുസരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഒരുപാട് ജില്ലകളിലേക്കുള്ള എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റുകൾ, ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ട ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഓക്കെ, നമുക്ക് ഇനി അടുത്ത് എൽ ഡി സിയുടെ കണക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചേ, എൽ ഡി സി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ തിരുവനന്തപുരത്ത് 133 വേക്കൻസികളാണ് കേട്ടോ. 133 വേക്കൻസികൾ തിരുവനന്തപുരത്താണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൊല്ലത്താണെങ്കിൽ എൽ ഡി സി 89 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ 86 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയാണെങ്കിൽ 54 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോട്ടയത്താണെങ്കിൽ 77 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിലാണെങ്കിൽ 58 വേക്കൻസികൾ. എറണാകുളത്താണ് ഏറ്റവും കൂടുതലുള്ളത്, 152 വേക്കൻസികളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലേസ് എൽ ഡി സിയിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എറണാകുളത്താണ്. 152 വേക്കൻസികളാണ് എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്താണ് കേട്ടോ. രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്താണ്. 133 വേക്കൻസികളായിട്ട് തിരുവനന്തപുരത്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. തൃശ്ശൂരാണെങ്കിൽ 108 വേക്കൻസികളാണ് എൽ ഡി സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ജില്ലകളുടെ കേസ് നോക്കുകയാണെങ്കിൽ 116 വേക്കൻസികളാണ് നമ്മുടെ പാലക്കാടിലും മലപ്പുറത്തും. 116 വേക്കൻസികളാണ് നിലവിൽ എൽ ഡി സി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോഴിക്കോടാണെങ്കിൽ 91 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയനാടാണെങ്കിൽ 32 വേക്കൻസികളാണ് വയനാട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കണ്ണൂരാണെങ്കിൽ 114 വേക്കൻസികൾ കണ്ണൂർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാസർഗോഡാണെങ്കിൽ 58 വേക്കൻസികളാണ്, 58 പോസ്റ്റുകളൊക്കെയാണ് ഇപ്പോൾ കാസർഗോഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ എൽ ഡി സിയുടെ കണക്ക് എന്ന് പറയുന്നത്. ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ചേ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ലിസ്റ്റിന്റെ നമ്മുടെ എൽ ഡി സിയുടെ കണക്ക് ഒന്നും കൂടി ഒന്ന് പറയുന്നുണ്ട്. കണ്ടല്ലോ, ഇതാണ് തിരുവനന്തപുരം. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഓക്കെ, അതുപോലെ തന്നെ എൽ ഡി സിയുടെ രണ്ടാമത്തെ റൗണ്ട് ലിസ്റ്റ് ഇത്രയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. കാര്യം നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റിനകത്ത് വന്നു എന്ന് കരുതി മാത്രം പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. കാര്യം അതുകൊണ്ട് തന്നെ ഒരുപാട് വേക്കൻസികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ കുറച്ച് വേക്കൻസികൾ മാത്രമേ എല്ലാ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതൊരു സത്യം മാത്രമാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ കുറച്ച് റാങ്കിൽ താഴോട്ടാണെങ്കിൽ കൂടെ തന്നെ നമുക്ക് മുകളിലോട്ട് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് അല്ലേ. അപ്പോൾ എൽ ഡി സിയിലേക്ക് ഈ എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റ് ഉള്ളവർ തന്നെ ചിലപ്പോൾ എൽ ഡി സിക്കകത്ത് ഉണ്ടാവാം. ഇവർ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിനകത്ത് ഉണ്ടാവാം. ഇവർ തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ എക്സൈസിന്റെയും അതുപോലെ തന്നെ ഫയർമാന്റെയൊക്കെ ലിസ്റ്റിനകത്ത് ഇവർ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും, എൽ ജി എസ് മാറി മുകളിലോട്ട് പോകാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും
പ്രതീക്ഷകളായണ്ട അപ്പോൾ ബാക്കിയുള്ള ലിസ്റ്റുകൾ എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും എന്ന് ഞാൻ അറിയാനായിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിൻ്റെ റിസൾട്ട് ഏറെക്കുറെ എല്ലാ റിസൾട്ടുകളും കുറച്ച് റിസൾട്ടുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. വന്നതിൻ്റെ കട്ട് ഓഫ് റേഞ്ചുകൾ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും, 30 മുതൽ 50 ആ ഒരു റേഞ്ചിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. എസ് സി എസ് ടിയുടെ എസ് ഐ റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ 14 പോയിന്റ് സംതിങ് ആയിരുന്നു. അപ്പോൾ ജനറൽ ലിസ്റ്റുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റായിട്ട് എന്നെ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ എന്തെങ്കിലും പി എസ് സിയുടെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. ക്ലാസ്സിൽ ഓൾറെഡി രണ്ട് ദിവസമായിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലസ് ടു ലെവലിൻ്റെ പ്രിലിമിനറിയും അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസും ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആ ക്ലാസ്സുകൾ കാണാത്തവർ ആ ക്ലാസ്സുകളോട് കാണുക. ഇനി ഫോളോ അപ്പ് ആയിട്ട് ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ 10th prelims കഴിഞ്ഞിട്ടുണ്ട്, മാർക്ക് അല്പം കുറവാണെന്ന് കരുതിയിട്ട് വിഷമിക്കുന്നതും വേണ്ട. അപ്പോൾ നമുക്ക് ഇനിയും അവസരങ്ങളുണ്ട്, നമുക്ക് ഡിഗ്രി പ്രിലിമിനറിയും അതുപോലെ തന്നെ 12th ഒക്കെ വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ പഠിക്കുക, പഠിച്ചാൽ നമുക്ക് അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ലഭിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സുഹൃത്തുക്കളെ കൂടി ഷെയർ ചെയ്ത് അച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.